ചിത്രകാരി ഷൈനി സുധീർ തന്നെയാണ് ഇന്ന് മോർണിംഗ് ഷോയിൽ നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത്. സ്വാഗതം മോർണിംഗ് ഷോയിലേക്ക്. നമസ്കാരം. ആദ്യം തന്നെ ചിത്രകലയിലൂടെ ഒരു പ്രതിഷേധം, സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ളൊരു ബോധവൽക്കരണമെന്നോ അല്ലെങ്കിൽ അതിനോടുള്ള ഒരു പ്രതിഷേധം, വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾക്ക് നേരെ എന്താണ് ഇത്തരമൊരു ആശയത്തിലേക്ക് ചിത്രകലയെ സമന്വയിപ്പിക്കാനുള്ള കാരണം? നമ്മുടെ ഡെയിലി പത്രത്തിലാണെങ്കിലും ടി വിയാണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് കാണുന്നത് ഇതുതന്നെയാണ്, സ്ത്രീയാണ് ചർച്ചാ വിഷയം സമൂഹത്തിൽ. അപ്പോൾ എനിക്ക് അപ്പോഴും നമുക്ക് നേരിട്ട് ചെന്ന് പ്രതികരിക്കാനുള്ള അവസരമൊന്നുമില്ലല്ലോ, അല്ലെങ്കിലും പ്രതികരിക്കാൻ പറ്റില്ല, അങ്ങനെ പ്രതികരിക്കാൻ പറ്റില്ല. എനിക്ക് അപ്പോൾ എനിക്ക് പറ്റിയൊരു മാധ്യമം ഇതാണെന്ന് തോന്നി, ഞാൻ ഇതിലാണ് പ്രവർത്തിക്കുന്നത്, അപ്പോൾ അതുതന്നെയാണെന്ന് തോന്നിയിട്ടാണ് അതൊരു വിഷയമാക്കി എടുത്തിട്ട് പെയിൻറ്റിങ് ചെയ്തത്. ഓരോ ചിത്രത്തിനുള്ള പ്രേരണ എന്തായിരുന്നു? ഓരോ ചിത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവുമല്ലോ ഓരോ ചിത്രങ്ങൾ വരയ്ക്കും. ഒരു സ്ത്രീയുടെ ജീവിതത്തിലൂടെ നമ്മളൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥകളാണ് ഓരോ പെയിൻറ്റിങ്ങുമായിട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പ്രണയമാണെങ്കിലും അവളുടെ ജീവിതത്തിലുണ്ടാകുന്ന ആകുലതകൾ, ദുഃഖങ്ങൾ, അതിജീവനം, ഇതൊക്കെ ഓരോ ക്യാൻവാസിലായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിലുപയോഗിച്ചിരിക്കുന്ന കളേഴ്സ്, ഇപ്പം നമ്മൾ ഇവിടെ കുറച്ച് വിഷ്വൽസ്, വളരെ ചിത്ര പ്രദർശനം കാണാൻ പറ്റിയിട്ടില്ല, പക്ഷെ വളരെ കുറച്ച് വിഷ്വൽസ് നമ്മളിതിൽ കണ്ടു. അതിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്നതിൻ്റെ ഷെയ്ഡുകളിൽ വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് തോന്നുന്നു. കാരണം യെല്ലോ യെല്ലോ കോമ്പിനേഷൻസാണ് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്, പിന്നെ ബ്ലൂ ആണ്. അപ്പോൾ ചില കളറുകൾ ചില കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അത് ചിത്രകാരന്മാർ പ്രത്യേകിച്ച് അവർ പല തരത്തിലാണ് ഇത്തരം കാര്യങ്ങളോട് സംവേദിക്കാറുള്ളത്. അങ്ങനെ ഏതെങ്കിലും ആശയത്തിൻ്റെ പുറത്താണോ ഇത്തരത്തിലുള്ള കളർ കോമ്പിനേഷൻസ് ചൂസ് ചെയ്തത്? അതെ അതെ, മനുഷ്യരെ പോലെ തന്നെ നിറങ്ങൾക്കും ഒരു സ്വഭാവം ഉണ്ടെന്നാണ്. അപ്പം നമുക്ക് ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു വികാരം ഇതിൽ കൊണ്ടുവരണമെങ്കിൽ അപ്പോൾ യെല്ലോയും ഓറഞ്ചുമാണ് കൂടുതൽ അതിന് ചേരുന്നതെന്ന് തോന്നി. അപ്പോൾ അത് ആ കളറാണ് എടുത്തത്. എന്ന് വെച്ചാൽ ഞാൻ സ്ത്രീകളിപ്പോൾ ഒരു തീക്ഷ്ണമായ ഒരു അവസ്ഥയിലാണ് സമൂഹത്തിൽ ജീവിക്കുന്നത്. വല്ലാതെ എരിപിരി എന്ന് പറയില്ലേ നമ്മൾ, അതുപോലെ ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ കൂടുതൽ ഈ കളറാണ് അതിന് ചേരുന്നതെന്ന് തോന്നി, ഒരു തീക്ഷ്ണത കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനൊപ്പം അതിനൊരു ശക്തിയുണ്ട് ആ തീക്ഷ്ണതയ്ക്ക്, രണ്ടും ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ബ്ലൂവും ഗ്രീനും ആണെങ്കിൽ അതൊരു ശാന്തതയാണ്. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും അവസാനം അതിനൊരു ശാന്തതയിൽ എത്തിച്ചേരില്ലേ, അപ്പോൾ ഒരു ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഒരു അതിജീവനം പോലെ സ്ത്രീ ആ കളർ ഉപയോഗിച്ചിട്ട് ഒരു പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. അൺവീൽഡ് എന്ന പേര്, ഇതിനെ ഒരു പേര്, അങ്ങനെ ഒരു പേര് എന്താണ് സെലക്ട് ചെയ്യാൻ കാരണം? എല്ലാം തുറന്നു കാണിക്കാൻ, അപ്പോൾ അത് തന്നെയാണ് ചേരുന്നതെന്ന് തോന്നി, മൂടുപടമില്ലാതെ. അപ്പോൾ സ്ത്രീയെ ഇപ്പോൾ ഒരു വസ്ത്രത്തിൻ്റെ ഉള്ളിൽ കുരുക്കി നിർത്തിയിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് തോന്നി. മറ്റുള്ളവർ കാണുന്നത് ഇപ്പോൾ ഏത് രീതിയിലുള്ള വസ്ത്രം ധരിച്ചാലും സ്ത്രീയെ വേറൊരു ഇതൊന്നും ഇല്ലാതെ ന്യൂഡായിട്ട് കാണുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളെ വരെ ഒരു സ്ത്രീയായിട്ടുള്ള ലെവലിലേക്കാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെയല്ല, എന്നാലും സമൂഹത്തിൽ കുറച്ച് പേരങ്ങനെ കാണുന്നുണ്ട്. അതാണ് ഇപ്പോൾ സമൂഹത്തിലൊരു ചർച്ചാ വിഷയമായിരിക്കുന്നത്. എനിക്കൊരു പെൺകുട്ടിയാണ്, അപ്പോൾ അതിൻ്റെ ഒരു വ്യസനം കൂടി എനിക്കുണ്ട് ഈ സമൂഹത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ആ പേരോടുകൂടി തന്നെ ആ ചിത്രത്തിന്. എത്ര നാളെടുത്താണ് ഇതെല്ലാം വരച്ചെടുത്തത്? ഒരു 4 മാസം എടുത്തിട്ടുണ്ടായിരിക്കും. ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്കൂളിലെ സമയം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് വേണം, വീട്ടിലെ എല്ലാം ഒതുക്കിയതിന് ശേഷം വേണം പെയിൻറ്റിങ് ചെയ്യാനായിട്ട്. അപ്പം അത്രയും സമയം വേണ്ടി വന്നു. ചിത്രകല എന്ന് പറയുമ്പോൾ അതിലൊരു മീഡിയം വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ കളർ കോമ്പിനേഷനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഏത് മീഡിയത്തിലാണ് കൂടുതലും ചെയ്യാറ്? എനിക്ക് ഓയിൽ പെയിൻ്റാണ് ഏറ്റവും ഇഷ്ടം. ഇപ്പോൾ അക്രിലിക്കൊക്കെ അന്ന് ഞാൻ പഠിക്കുന്ന സമയത്തുണ്ടെങ്കിൽ പോലും ഓയിൽ പെയിൻറ്റിൽ ചെയ്യാനായിരുന്നു താല്പര്യം. അപ്പോൾ അതിലാണ് ചെയ്തത്, കൂടുതലും അതിലാണ് ചെയ്തിരിക്കുന്നത്. ഈ പ്രദർശനത്തിനുള്ള മുഴുവൻ ചിത്രങ്ങളും ഇല്ല, അക്രിലിക്കിൽ ചെയ്തിട്ടുണ്ട്. അത് നൈഫ് വർക്കാണ്, കുറച്ച് സ്ട്രക്ചറൊക്കെ വരുത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അത് ഉപയോഗിച്ചു. പക്ഷേ എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് വഴങ്ങി വരുന്നത് ഓയിൽ പെയിൻ്റാന്ന് തോന്നിയതുകൊണ്ട് ഓയിൽ പെയിൻറ്റിൽ കൂടുതൽ ചെയ്തിട്ടുണ്ട്. ഈ ശക്തമായൊരു വിഷയം തന്നെയാണ് ഇതിലെടുത്തത്. അങ്ങനെ എപ്പോഴും ചിത്ര പ്രദർശനങ്ങൾ ഇത്തരം വിഷയം വരാറില്ല, കാരണം അതിൻ്റെ ഒരു അത് ആവിഷ്കരിക്കുന്നതിൻ്റെ ഒരു വെല്ലുവിളി തന്നെയായിരിക്കണം ചിലപ്പോൾ. പ്രകൃതിയും അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ് കൂടുതൽ വരുന്നത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാമൂഹിക പശ്ചാത്തലമൊക്കെ വിഷയമാക്കിയിട്ട് ഒരു ചിത്ര പ്രദർശനം അങ്ങനെ കാണാറില്ല അധികം. എന്തായിരുന്നു അത് ചെയ്യുമ്പോഴുള്ളൊരു വെല്ലുവിളി? അങ്ങനെ വെല്ലുവിളി എന്ന് വെച്ചാൽ നമ്മൾ പ്രതികരണം തന്നെയാണ്. എനിക്ക് എൻ്റെ ഭാഷയിൽ പ്രതികരിക്കാൻ ഇത് തന്നെയാണ് പറ്റിയതെന്ന് തോന്നി. അല്ലാതെ എനിക്ക് കൂടുതൽ സംസാരിച്ചോ
നേരിട്ട് ചെന്നിട്ടോ അങ്ങനെയൊന്നും പറ്റുന്നൊരു സാഹചര്യ അവസ്ഥയൊന്നും അല്ലല്ലോ നമ്മളുടേത്. എനിക്ക് പറ്റിയത് ഇത് തന്നെയാണ്, ബ്രഷ് പെയിൻ്റ് അത് തന്നെയാണെന്ന് തോന്നി. അപ്പോൾ ക്യാൻവാസിൽ എൻ്റെ മനസ്സിനെ തന്നെ ഞാൻ പകർത്തിയതുപോലെയാണ്, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ ഞാൻ അതിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത് കാണുന്നവർക്കാണ് കൂടുതൽ മനസ്സിലാക്കിയിട്ട് അത് ഞാൻ എത്രമാത്രം അതിലേക്ക് ഈ വിഷയം ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടെന്ന് അവർക്ക് മാത്രമേ പറയാൻ പറ്റൂ. ഒരു സ്ത്രീയുടെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്ര, അതാണ് ഈ ചിത്ര പ്രദർശനത്തിന്റെ അടിസ്ഥാനം. ഇത് ഇങ്ങനെ ഒരു പ്രദർശനം മുന്നിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പം സമൂഹത്തിൽ വരുന്ന അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കുന്നതിൽ അസ്വാഭാവികതയൊന്നുമില്ല. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇത് കൃത്യമായ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയൊരു മാധ്യമമാണ് എന്ന് കണ്ടറിഞ്ഞ് അതിനുവേണ്ടി വരച്ച ചിത്രങ്ങളാണോ ഇപ്പോൾ പ്രദർശനത്തിനുള്ളത്? അതല്ല, പല ഘട്ടങ്ങളിലായിട്ട് വരച്ച ചിത്രങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രദർശനമാണോ? അല്ലല്ല, ഇതിനു വേണ്ടിയിട്ട് തന്നെ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഒരു 17 ചിത്രങ്ങളുണ്ട് അതിൽ, അതിനു വേണ്ടിയിട്ട് ചെയ്യണം. അത് അതിനു മുൻപ് ഞാൻ 3 സോളോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വേറെയായിരുന്നു, ഓരോ ക്യാൻവാസിലും ഓരോ സബ്ജക്റ്റ് എടുത്തിട്ടാണ് അന്ന് ചെയ്തിരുന്നത്. പക്ഷെ ഇത് ചെയ്തപ്പോൾ എനിക്ക് ഇത് എല്ലാ പിക്ചറും ഇത് എല്ലാ ഒന്നിനൊന്ന് യോജിച്ച് വരണമെന്ന് തോന്നിയിട്ട് ആ രീതിയിൽ ചെയ്തതാണ്. അങ്ങനെ ഒരു കണ്ടിന്യൂഷൻ ഇതായിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഒരു സ്പോണ്ടേനിയസ് ആയിട്ട്, ഇല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് ഇത്, അങ്ങനെ ഒരു രീതിയിലാണ് ബാല്യം മുതൽ അങ്ങനെയാണോ? ബാല്യം അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീയെ കുട്ടിയെ പോലും സ്ത്രീയായിട്ട് കണക്കാക്കുന്നത് കൊണ്ട് ഞാൻ കുട്ടികളെ ഒഴിവാക്കി അതിൽ നിന്ന്. സ്ത്രീയെ മുഴുവനും സ്ത്രീകളായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചില ചിത്രങ്ങൾ അങ്ങനെ ന്യൂഡായിട്ട് ചെയ്തതിൽ ചിലർക്ക് അമർഷമുണ്ട്. അവർ പറഞ്ഞു, നിങ്ങൾ എന്താ ഇങ്ങനെ എല്ലാം ന്യൂഡായിട്ടുള്ള ചിത്രങ്ങളാണല്ലോ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ തുറന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളൊരു രീതിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീയെ വെളിപ്പെടുത്താൻ, അതിൽ അവൾക്ക് വസ്ത്രത്തിൻ്റെ ആവശ്യമില്ല, നമ്മൾ തുറന്ന് കാണിക്കുകയാണ്. അപ്പോൾ അതിന് ഏത് വിധത്തിൽ വേണമെങ്കിലും കാണാം, അത് ഓരോരുത്തരുടെ മനോവികാരത്തിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചിരിക്കും അവരുടെ ആസ്വാദനത്തിൻ്റെ ലെവൽ. അപ്പോൾ എങ്ങനെയാണ് കൂടുതലും പ്രതികരണങ്ങൾ എങ്ങനെയാണ് ഇത് ചിത്ര പ്രദർശനം കാണാൻ വരുന്നത്? എല്ലാവരും കുറച്ച് കൂടുതൽ പേര് എന്ന് വെച്ചാൽ കോഴിക്കോട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രതികരണമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്രദർശനം ഇവിടെ തന്നെ ഒന്ന് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ വന്നത്. അവർ എല്ലാവരും വെറുതെ കണ്ടുപോകുന്ന ഒരു അല്ല, ഓരോ ചിത്രങ്ങളും നിന്ന് ആസ്വദിച്ച് ചിലപ്പോൾ നമ്മളോട് അവരുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ പറയാനും അവരുടെ വിമർശനങ്ങൾ അപ്പോൾ തന്നെ പറയാനുമുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ഇതിൽ. എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ കുറച്ചൊക്കെ അവരിൽ എത്തിക്കാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും ഒരുപാട് ആളുകൾ ഇതിനോടകം ചിത്ര പ്രദർശനം കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇന്നുണ്ട് പ്രദർശനം, ഇന്നുണ്ട്, നാളെ നാളത്തേക്കും കൂടി നീട്ടിയിട്ടുണ്ട്. അപ്പൊ അത്രയധികം ആളുകൾ എത്തുന്നുണ്ട് അത് കാണാൻ വേണ്ടി. കൂടുതലും സ്ത്രീ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, സ്ത്രീ സുരക്ഷ അല്ലെങ്കിൽ സ്ത്രീകളുടെ വിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, വിദ്യാർത്ഥികൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെയായിരിക്കും സ്വാഭാവികമായിട്ടും കോഴിക്കോട് കൂടുതലും ചിത്ര പ്രദർശനം കാണാൻ എത്തുന്നവരും. നേരത്തെ ഇതിനു മുമ്പും ചിത്ര പ്രദർശനം നടത്തിയിട്ടുണ്ട് അല്ലേ? ഇതിനു മുമ്പ് 2 തവണ നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഏതെങ്കിലും ഒരു തീം ബേസ്ഡ് ആയിരുന്നു, അതല്ല ജനറലായിട്ടുള്ള പ്രദർശനങ്ങൾ തന്നെയായിരുന്നു അത്? അത് ജനറലായിട്ടാണ്, എന്നാലും ഞാൻ കുട്ടികൾ അന്നും ഈ ഇതേപോലെ കുട്ടികളുടെ നേരെയുള്ള അതിക്രമം എന്ന് വെച്ചിട്ട് കുട്ടികളെ ഉൾപ്പെടുത്തി ചെയ്തിരുന്നു. പക്ഷെ അത് അത്ര ജനങ്ങളിലേക്ക് എത്തിയോ, ഇതേപോലെ ഒരു പ്രതികരണം അന്ന് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കൂടുതൽ പേര് ഇതിന് ഈ വിഷയത്തിന്റെ ഒരു പ്രസക്തി കൂടി ആയിരിക്കാം. എല്ലാവരും പലതരത്തിലാണ് പലരും പ്രതികരിക്കുന്നത്. അതിൽ ഷൈനി പ്രതികരിക്കുന്നത് ചിത്രം വരച്ചുകൊണ്ടാണ്, ആളുകൾ കാണാനെത്തുന്ന ആളുകൾ അത് കണ്ടുകൊണ്ടാണ് അവരോട് പ്രതികരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ആശയങ്ങളുടെ ഒരു വൈവിധ്യം അല്ലെങ്കിൽ വ്യത്യസ്തത അതിലുണ്ടാവും എന്തായാലും. ഇത്തരത്തിലൊരു ഒരു ആശയവുമായിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു തീമാണ്, സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ് പെയിൻറ്റിങ്ങിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത് എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതൊരു വലിയ സ്കോപ്പ് ഇല്ലാത്തൊരു വിഷയമാണ്, അല്ലെങ്കിൽ അത് വേണ്ട, മറ്റേതെങ്കിലും ചെയ്യാം, അത്തരത്തിലുള്ളൊരു നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നൊക്കെ? ഇല്ലില്ല, എൻ്റെ ഭർത്താവാണ് ഏറ്റവും കൂടുതൽ എന്നെ വിമർശിക്കുന്നയാൾ. ഓരോ ചിത്രങ്ങൾ കണ്ടിട്ട് അപ്പം ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ ഏറ്റവും ബെറ്റർ ആണെന്നായിരിക്കും ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ അതിനെ തിരുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം കൂടുതൽ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നല്ല പിന്തുണയാണ്, ഓരോന്ന് ചെയ്യുമ്പോഴും അതിൽ ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്താമെന്ന് പറഞ്ഞു തരുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം ഒരു ചിത്രകാരനാണ്. ഫാമിലിയെ കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. എനിക്കൊരു മോളുണ്ട്, മോള് +2 പഠിക്കുന്നത്, ചിന്മയ വിദ്യാലയത്തിലാണ്. ഞാൻ അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഭർത്താവും ഇത് ഫൈൻ ആർട്സ് പഠിച്ചതാണ്. ഇപ്പോൾ ഫൈൻ ആർട്സ് കൊണ്ട് മാത്രം ജീവിക്കാനുള്ള
ചുറ്റുപാടല്ലാത്തതിനാൽ ബിസിനസ് ചെയ്യുകയാണ്. ഈ ചിത്രകല പഠിച്ചതാണോ അതോ നേരത്തെ ചെയ്തത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണോ, അതായത് കലയായിട്ട് തന്നെ പഠിച്ചെടുത്തിട്ടുണ്ടോ? ഞാൻ തൃപ്പൂണിത്തറ RLB കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ 5 വർഷം അവിടെ പഠിച്ചു, അല്ലാതെ വേറെ 3 വർഷം വേറെ ഒരു കോഴ്സ് പഠിച്ചു ചിത്രകല തന്നെ. അപ്പോൾ ഒരു ബേസ് കിട്ടാൻ ഏറ്റവും പഠനം നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ചിത്രകലയിൽ തന്നെ പല തരത്തിലുള്ള സങ്കേതങ്ങളുണ്ട്. പല ഇപ്പം നമ്മളൊരു ചിത്രം വരയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം രവിവർമ്മ ചിത്രങ്ങൾ മുതൽ ഇങ്ങോട്ട് നമ്മൾ വളരെയധികം ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ വിദേശത്തേക്ക് പോവുകയാണെങ്കിൽ അത് വേറെ തരത്തിൽ കണ്ടിട്ടുണ്ട്. ഇതിനെല്ലാം എന്തൊക്കെ നമ്മൾ കണ്ടാലും നമുക്ക് പെട്ടെന്നൊരു ചിത്രം, ഒരു പ്രദർശനം, ഒരു എക്സിബിഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു വലിയ ലാൻഡ്സ്കേപ്പ്, കുറേ മുഖങ്ങൾ, സൗന്ദര്യത്തിൻ്റെ തികവുള്ള കുറേ മുഖങ്ങൾ, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതായത് ഫ്രെയിം ചെയ്ത കുറേ, എസ്റ്റാബ്ലിഷ് ചെയ്ത കുറേ ഫോട്ടോസ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഒരു മോഡേൺ ആർട്ടിൻ്റെ രീതിയിലേക്ക് വരുമ്പോഴുള്ള കാര്യങ്ങൾ. അതൊരു വലിയ മാറ്റമാണ്, ഒരു സങ്കേതത്തിൽ തന്നെ, ചിത്രകലയുടെ സങ്കേതത്തിൽ വരുന്ന വലിയ മാറ്റമാണ്. എങ്ങനെയാണ് ആ മാറ്റങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൂടുതലായിട്ടും കഴിയുന്നത് ഇത്തരം പ്രദർശനങ്ങളിലൂടെ അല്ലാതെ? നിങ്ങൾ സ്ഥിരമായിട്ട് പ്രദർശനം നടത്തുന്ന ആളാണ്, 1-2 തവണ പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതല്ലാതെ നമുക്ക് വേറെ ഏതെങ്കിലും മാധ്യമം ഉപയോഗിക്കും, സോഷ്യൽ മീഡിയ സജീവമാണ്, അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ എന്ന് തോന്നുന്നുണ്ട്? അങ്ങനെ ഏതെങ്കിലും ശ്രമിച്ചു തുടങ്ങിയിട്ടുണ്ടോ? തുടക്കക്കാരിയാണ്, ഇപ്പൊ 3-ാമത്തെ പ്രദർശനമായതേ ഉള്ളൂ എങ്കിൽ പോലും. ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സംസാരിക്കാൻ അങ്ങനെ കൂടുതൽ അറിയില്ല. മനസ്സിലുള്ളത് ഇതേപോലെ വരയ്ക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തന്നെയാണ് എനിക്ക് കൂടുതൽ യോജിക്കുന്നതെന്ന് തോന്നിയിരിക്കുന്നത്. സംസാരിക്കാനാണെങ്കിലും വളരെ സംസാരം കുറവുള്ളൊരു വ്യക്തി തന്നെയാണ് ഞാൻ, അത് കോളേജിൽ പഠിക്കുന്ന സമയം മുതലേ. അതുകൊണ്ട് എനിക്ക് അധികം സുഹൃത്ത് ബന്ധങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. മാധ്യമം എന്ന് പറയുന്നത് വരയാണ്, ചിത്രങ്ങളാണ് ഏറ്റവും വലിയൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഒരു മാധ്യമം എന്ന് പറയാം അല്ലേ? അതെ അതെ. ഇതുമായി ബന്ധപ്പെട്ട് വരച്ച ചിത്രങ്ങളെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സെലക്ട് ചെയ്താണോ എടുത്തത്? അതെ, ഇതിപ്പോൾ സ്ത്രീ വിഷയം മുൻനിർത്തി ചെയ്ത ചിത്രങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അല്ലാതെ ഞാൻ വേറെ 2 ഷോ ചെയ്തിരുന്ന ആ ചിത്രങ്ങളെല്ലാം എൻ്റെ കയ്യിൽ ഉണ്ട്. അതല്ല, ഇതിൽ ഇതിനായിട്ട് വരച്ച ചിത്രങ്ങളെല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ടോ? ഉവ്വ്. എത്ര ചിത്രങ്ങളുണ്ട്? 17 എണ്ണമാണ് ഇതിന് വേണ്ടിയിട്ട് ചെയ്തത്. ഒറ്റ സീരീസ് ആണല്ലേ 17 എണ്ണം? ഒരു അതെ, അതിൽ 2 മീഡിയം ഉപയോഗിച്ചിട്ടുണ്ട്, ഓയിൽ പെയിന്റും അക്രിലിക്കും. ഇവിടെ ഇപ്പോൾ 2 മീഡിയത്തിലുള്ള ചിത്രങ്ങളുണ്ട്. 2 സ്ട്രക്ചറുമാണ് ചെയ്തിരിക്കുന്നത്, 2 സ്ട്രക്ചറുകളാണ്. 1 നൈഫിലാണ് ചെയ്തിരിക്കുന്നത്, 1 സ്മൂത്ത് പെയിന്റിംഗ് ആണ്. നൈഫ് കുറച്ചുകൂടി കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഇതാണെന്ന് തോന്നുന്നു, കാരണം അത് വരച്ചെടുക്കുമ്പോൾ ഒരു നമ്മൾ വിചാരിക്കുന്ന ഒരു ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് കുറച്ച് ഇത് ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു സ്ട്രക്ചർ ആകുമ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആശയവും അതിലെ ഫിഗർ അതിനെല്ലാം കൂടി യോജിച്ച് വരണം. ഇനി എന്ത് ഏതെല്ലാം വിഷയങ്ങളാണ് ഇനി കൊണ്ടുവരാനായിട്ട് താല്പര്യമുള്ളത്? ഞാൻ ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു ഹാങ് ഓവർ മാറിയിട്ടില്ലെന്ന് വേണം പറയാനായിട്ട്. ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇതിനെക്കുറിച്ച് തന്നെ, സ്ത്രീകളെക്കുറിച്ച് തന്നെ. ഈ സീരീസിലെ ആദ്യത്തെ പ്രദർശനമാണ് അല്ലേ ഇത്? സ്ത്രീ വിഷയത്തിലെടുത്തിട്ടുള്ള ആദ്യത്തെ പ്രദർശനമല്ലേ കോഴിക്കോട് നടക്കുന്നത്? ഇത് ഇവിടെ ഞാൻ കോഴിക്കോടത്തെ ആദ്യത്തെയാണ്. ഞാൻ ഇത് ദർബാർ ഹോൾ എറണാകുളത്ത് ചെയ്തിരുന്നത്. ഇതേ സാധനങ്ങൾ തന്നെ, അതായത് ഇതേ ചിത്രങ്ങൾ മാത്രം. അതിനേക്കാൾ കൂടുതൽ ചിത്രങ്ങൾ ഇപ്പൊ കോഴിക്കോടുണ്ടോ? ഇല്ല, അതേ ചിത്രങ്ങൾ തന്നെയാണ്. പക്ഷെ ഇവിടെ നിന്നാണ് കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നിന്നാണ് കോഴിക്കോട്ടുകാർ കലയെ സ്നേഹിക്കുന്നവരാണെന്ന് പറയുന്നത് വെറുതെ അല്ല എന്നാണ്. തൃപ്പൂണിത്തറയാണ് സ്വദേശം കൊച്ചിയിൽ നിന്ന് എത്തി, കൊച്ചിയിൽ നേരത്തെ പ്രദർശനം നടത്തിയിട്ടുണ്ട്. ഏതായാലും കോഴിക്കോട് ജനങ്ങൾ ഈ പുതിയൊരു ഉദ്യമത്തിന്, പുതിയ രീതിയിലുള്ള ഒരു രചന രീതിയെ കൂടുതൽ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചത് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെയധികം നന്ദി ഷൈനി ഈ ദിവസം തന്നെ മോർണിംഗ് ഷോയിൽ അതിഥിയായി എത്തിയതിന്. നന്ദി, നമസ്കാരം.